ഇപ്പം ഇന്ന് നമ്മൾ കാസിനോ ഹോട്ടലിലാണ് വന്നേക്കണത്. സാധനങ്ങളെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നാളത്തെ പരിപാടിക്ക് വേണ്ടി സൗണ്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് നമ്മുടെ മോളിൻ്റെ ബേസ് നാളെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ 360 ഡിഗ്രി സെറ്റപ്പ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ പ്ലേസ് ചെയ്യുന്നത്. ഒന്നവിടെ എൻ്റെ രണ്ടെണ്ണം ഫ്രണ്ട് ഫേസിങ്. ബാക്കി അടുത്തേലിടാം. ഹിജു സമയം എന്തായി? 3 മണിയായി. ഇതുവരെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. നാളത്തേക്ക് എന്തായാലും സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മൾ വീണ്ടും കാസിനോയിൽ തന്നെ. ഫ്രെഡി സമയത്രയായി? 4:56. അപ്പം നാളെ വന്ന് കുറച്ചും കൂടി പരിപാടിയുണ്ട്. ടോപ്പൊക്കെ അതെ സെറ്റ് ചെയ്ത് ഇത്രയും സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. നാളെ ഉണ്ട് ബാക്കി പരിപാടി. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എല്ലാ പരിപാടിയും കഴിഞ്ഞു. പാക്ക് ചെയ്ത് വീട്ടിൽ പോകാം. അതെ അത് കയറ്റാണ്ട് ഇത്